Hello, Dhanya. Welcome to my channel, My Life, My World. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലുള്ള അറേബ്യൻ ഷാക്ക് ബ്രോസ്റ്റഡ് ഗ്രിൽ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത്. ചെറിയൊരു ക്യൂട്ട് റെസ്റ്റോറൻറ്റാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നമ്മുടെ ഹലൈസ് കഴിഞ്ഞിട്ട് പടിഞ്ഞാറേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് ഫഹം, നോർമൽ ഫഹം. ഇവിടെ ഫഹത്തിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ടെന്ന് ഇവർ പറഞ്ഞു, പെരി പെരി, ആഫ്രിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് സ്പൈസി കൈൻഡാണ്, ഒരുപാട് സ്പൈസിയാണ്. അപ്പോൾ എനിക്കൊരു നോർമൽ ഫഹമാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ റൊമാലി റൊട്ടിയുണ്ട്, നമുക്ക് ഓപ്ഷനായിട്ട് ഗുബൂസും ഉണ്ട്. അപ്പോൾ ഞാൻ റൊമാലി റൊട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. ബേബി ഓർഡർ ചെയ്തിരിക്കുന്നത് എന്തായിരുന്നു, ബ്രോസ്റ്റഡ് ആണ്. അപ്പോൾ ബ്രോസ്റ്റഡും ഗ്രില്ലും ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇവിടെ. ബ്രോസ്റ്റഡും ഗ്രില്ലുമാണ് ഇവർ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരാൾ ഗ്രില്ലും ഒരാൾ ബ്രോസ്റ്റഡും പറഞ്ഞിട്ടുണ്ട്. ബ്രോസ്റ്റഡ് ഇവിടെ ക്വാർട്ടർഡ് ബ്രോസ്റ്റഡ് എന്ന് പറയുമ്പോൾ 2 പീസും പിന്നെ എന്തുവാ അതിൻ്റെ കൂടെ ഫ്രൈസ്, അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ്, ഗാർലിക് സോസസ് ഒക്കെ കൂടെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം കൊള്ളാവില്ല. പിന്നെ ഞാനൊരു ഷേക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുറേ ജ്യൂസസ് അവൈലബിൾ ആണ്, ഒരുപാട് കൈൻഡ് ഓഫ് ഷേക്സ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ മെനു. ജസ്റ്റ് സൗത്ത് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണെന്നാണ് ഇവർ എഴുതിയിരിക്കുന്നത്. സൗത്ത് പോലീസ് സ്റ്റേഷൻ. ആരെങ്കിലും റെസ്റ്റോറൻറ്റ് ഹലാക്സിൻ്റെ അടുത്താന്ന് എഴുതും. ഓക്കെ. അല്ല, ഹലാക്സ് മുന്നേ ഉള്ളതാണ്. അപ്പോൾ അതൊരു ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതായതുകൊണ്ട് അത് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ആംബിയൻസ് അല്ലേ ഇത് ഊരിൽ കാണിക്കുന്നത്. നമ്മുടെ തറവാട് വീട്ടിൽ അതോടൊപ്പം കിടപ്പുണ്ട് ഒരു ബേബി. ആദ്യമായിട്ടല്ല അത് കാണുന്നത്? അല്ല, കണ്ടിട്ടുണ്ടോ? പിക്ചറിലല്ലേ കണ്ടിട്ടുള്ളൂ? സിനിമയിൽ കണ്ടിട്ടുണ്ട് കുട്ടികൾക്ക് ഇത്. പക്ഷെ ഇത് ലൈവായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ കുട്ടികൾ സിനിമയിൽ കാണാത്തൊരു കാര്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ ആലോചിച്ചപ്പോഴത്തേക്ക് ഈ സിനിമയുടെ കാര്യം ഞാൻ ആലോചിച്ച്, അയ്യോ അത് കിട്ടുന്നില്ല എനിക്ക്, എന്താണെന്ന്. അപ്പോൾ എന്താണോ ഓർക്കുന്നില്ല. ഈ ഊരിൽ ബേബി നേരിട്ട് ആദ്യമായിട്ടല്ലേ ബേബി കാണുന്നത്? നേരിട്ട് ഞാൻ തോന്നുന്നു, പക്ഷെ എനിക്കത്ര ഇതായിട്ട് സാധനം കണ്ടിട്ടുണ്ട്. അതല്ലേ അവിടെ ഇരിക്കുന്നത്. ഇതിപ്പോ എങ്ങും ഇല്ല, അതുകൊണ്ടാണ്. ബേബി കണ്ടിട്ടുണ്ടോ ഈ സാധനം? അത് കണ്ടിട്ടുണ്ട്. അത് വീട്ടിലുണ്ട്. അത് വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിലല്ല, കുടുംബത്തിലുണ്ട്. ഇതും കണ്ടിട്ടില്ലല്ലോ. ഇത് ഞാൻ തന്നെ വർഷങ്ങളായി കണ്ടിട്ട്. പിന്നെ ബേബി ഞാൻ സിനിമയിൽ കണ്ടതുകൊണ്ട് മേ ബി സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സിനിമ കാണുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു കാര്യം നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് എക്സൈറ്റ്മെന്റ് തോന്നുന്നില്ല. ഞാനാണ് എക്സൈറ്റഡ് ആവുന്നത്. ഈ ഫുഡ് വരുമ്പോൾ നമ്മുടെ സാലഡും പിന്നെ നമ്മുടെ പുതിന മിൻറ്റ് ചട്നിയും മയണൈസാണ്. മയണൈസാണ് ഇത്. ഗാർലിക് പേസ്റ്റ് അല്ലേ? ഗാർലിക് പേസ്റ്റ് അല്ലേ? രണ്ട് സെയിം. അതെ. ഇവിടെ ഒരു മയോണൈസിന് മേയോ എന്ന് പറയണേ. നമ്മൾ ഇവിടെ മയോണൈസ് എന്ന് പറയാൻ പാടില്ല, മേയോ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഫസ്റ്റ് ഞാൻ ചിന്തിക്കുമായിരുന്നു മേയോ മേയോ, പിന്നെ ഞാനും അങ്ങനെയാ പറയുന്നത് മേയോ. വൺ മേയോ. നാടൊടുമ്പോൾ അപ്പോൾ നമ്മുടെ പിക്കിൾഡ് വെജിറ്റബിൾ. ഇവിടെ അതിന് അവർ ഇത് ഫണ്ണായിരുന്നു. എന്താ ഫണ്ണ് പറയുമ്പോഴാണ് എന്റെ തീമേ എനിക്ക് പിക്കിൾഡ്. പക്ഷെ ഇവിടെ എല്ലാത്തിനും നമുക്ക് കേരളീസിന്റെ ഒരു കോമൺ കാര്യമാണ് സ്പൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അവര് ഈ നമുക്ക് അറബിക് കൺട്രീസിലൊന്നും ഈ പിക്കിളിൽ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ്. ഇവിടെ എന്തിലും മുളക് പൊടി, പായസത്തിൽ വരെയിടും മുളക് പൊടി. പച്ചമുളക്
ഈ റെസ്റ്റോറൻ്റ് അല്ല കേട്ടോ, എല്ലാം കോമൺലി പറഞ്ഞു. അല്ല, ഞാൻ കേരളത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഈ സമയത്ത് ഷവർമ ഉള്ളതെന്നല്ല. കൊണ്ടുവരുന്നുണ്ട് ബേബി. വെള്ളം ഇവിടെ വയ്ക്കാം. ഇതാണ് എൻ്റെ ഐറ്റം. നമ്മുടെ നോർമൽ ഫഹവും റുമാലി റൊട്ടി. ഞാനതൊന്ന് കഴിച്ചു നോക്കാം. കമ്മലിട്ടിട്ടില്ലേ? കമ്മലിട്ടിട്ടുണ്ട്. കമ്മൽ കാണാൻ പാടില്ല. നമുക്ക് കുറച്ച് മേയോ ഒഴിക്കാം. റുമാലി റൊട്ടി നല്ലതായിട്ടാട്ടോ ഇവരുണ്ടാക്കുന്നത്. അതെനിക്ക് ചിലർക്ക് സൗദിയേക്കാളും ഇഷ്ടപ്പെടുന്നുണ്ട്. ഗാർലിക് സോസ് സൂപ്പറായിട്ടുണ്ട്. അതാണ് ബേബിയുടെ ഐറ്റം. നല്ല പ്രസന്റേഷൻ ഗുഡാണ് കേട്ടോ. ഇതില്ലേ അബു നവാസ്, അവര് തരുന്ന ഒരു മറ്റേ കൂടയിലല്ലേ. ഇത് സ്പൈസി ആണോ? അത് ബേബി ഞാൻ വാഴ വെച്ചു. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എനിക്ക് ഗാർലിക് സോസ് ഇഷ്ടപ്പെട്ടു. റുമാലി റൊട്ടി കൊള്ളാം. കൊള്ളാം. കുറച്ച് സോൾട്ട് എനിക്ക് ഈ സോൾട്ട് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കുറച്ച് സോൾട്ട് മുന്തിയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ ടേസ്റ്റ് ചെയ്തോ? ഇത് വേണം ടേസ്റ്റ് ചെയ്തോളാം. അത് ചെയ്യാം. എന്നെ എടുക്കണ്ട. നല്ല നമ്മൾ രണ്ടും ബ്ലാക്ക് അല്ലേ. ഇത് കൊള്ളാം കേട്ടോ. എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഇല്ല. അതിൻ്റെ ഒരു കുഞ്ഞു ബോട്ടിൽ സാധനപ്പുണ്ട്. അത് ബേബിയുടെ ആണോ? അതെ. ഓക്കെ, ബേബി ബ്രോസ്റ്റഡ് ആണ്. ടേസ്റ്റ് ചെയ്യാമോ? ബേബിക്ക് പ്ലേറ്റ് വേണം. എക്സ്ട്രാ അതിൻ്റെ ആവശ്യമില്ലല്ലോ അതിന്. ബണ്ണ് വെക്കാൻ പ്ലേറ്റ് വേണമായിരുന്നല്ലേ? വേണോ പ്ലേറ്റ് വേണോ? ഇറ്റ്സ് ടു ഹോട്ട്. സൂപ്പർ. നമുക്ക് ബ്രോസ്റ്റഡൊക്കെ ചൂടോടെ വേണമല്ലോ. അയ്യോ, എന്നാൽ ബണ്ണുമായിട്ട് ഇത്. അയ്യോ, ഞാൻ ബണ്ണെടുക്കും. ബണ്ണ് ഒന്ന് ടേസ്റ്റ് ചെയ്ത ബേബി. ആ ബണ്ണിൻ്റെ ടെക്സ്ചറും ഇതും കൊള്ളാം അല്ലേ? കുറച്ച് ബിഗ് ബണ്ണാണ് ഇതുകൊണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാം. നമ്മളവിടെ അങ്ങനെ തന്നെയാണല്ലോ, ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ കഴിക്കുന്നത്. അപ്പോഴേക്കും ചൂടാറി വരും. ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഗുഡാണ് അല്ലേ? നോർമലി ഇപ്പോൾ ടൗണിലെ കടകളിൽ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അവൈലബിലിറ്റി ഷോർട്ടേജ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ഫ്രഞ്ച് ഫ്രൈസ് വരുന്നില്ല. ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്തു. പിച്ചാൻ പറ്റുമോ? ബണ്ണ് വെച്ച് ബണ്ണ് പിന്നെ വീഡിയോ ഞാൻ ട്രൈ ചെയ്യുക. ബേബി ട്രൈ ചെയ്യുക. അത്രയ്ക്ക് ചൂട്, അത്രയ്ക്ക് പല്ല് പൊള്ളുണ്ട് കേട്ടോ. എനിക്ക് ടേസ്റ്റ് അറിഞ്ഞാൽ മതി. നന്നായിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. ആണോ? ഡിഫറെൻ്റ് ആണോ? ശരിക്കും നിനക്ക് ആ മനസ്സിൽ അങ്ങനെ ഒരു പിക്ചറായി അല്ലേ? അപ്പൊ സൗദി അറേബ്യയിലെ അബുനവാസിലെ ബ്രോസ്റ്റഡ് പോലെയാണെന്നാണ് ബേബി പറയുന്നത്. ഇനി അവര് പറ്റുന്ന റിലേറ്റീവ്സ് വരുമ്പോഴാണോ ചളി? എനിക്കറിയില്ല. കോട്ടിങ് അതുപോലെ നമ്മുടെ ഇവിടുത്തെ കോട്ടിങ് ഇങ്ങനെ പിരിപിര അങ്ങനെ ഇരിക്കും. എനിക്കതാണ് കൂടുതൽ. പക്ഷെ ഇത് നല്ല നല്ല ബ്രോസ്റ്റഡ് ടേസ്റ്റ്. സ്പൈസി അല്ല ഞാൻ പ്രതീക്ഷിച്ചത്. സ്പൈസി എനിക്ക് ഇഷ്ടപ്പെടാം. ആണല്ലേ? ഓക്കെ, എൻജോയ്. അപ്പോൾ ഇവിടുത്തെ ബ്രോസ്റ്റിനെ പറ്റി ബേബി നല്ല അഭിപ്രായമായിട്ടോ പറഞ്ഞിരിക്കുന്നത്. ഈ ബണ്ണ് എനിക്കറിയില്ല. അതാ ഞാൻ പറഞ്ഞ ബണ്ണൊന്ന് ടേസ്റ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. ബൺ കുഴപ്പമില്ല, പക്ഷെ ടോസ്റ്റ് ചെയ്യണമായിരുന്നു. ടോസ്റ്റഡ് ആണോ? ആണല്ലേ? ബൺ വേണമെങ്കിൽ ഒരല്പം കുറച്ച് ഹോട്ടാക്കാം. ഇപ്പോൾ ലോലിപ്പോപ്പ് ആയി. എനിക്കിത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇച്ചിരി ഉപ്പ് ആണെന്നുള്ളൂ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാം. ഓക്കെ, ഞങ്ങൾ എൻജോയ് ചെയ്യട്ടെ. ഷേക്ക് വരുമ്പോഴേ
ഐസ്ക്രീം ഷേക്ക്. ഐസ്ക്രീം ഷാർജ ഷേക്ക്. ബേബി എനിക്ക് ഈ പോർഷൻ എപ്പോഴും ബേബി കഴിക്കത്തില്ല, ഇങ്ങോട്ട് വയ്ക്കും അല്ലേ ബേബി? എവിടെ വയ്ക്കും? നമ്മുടെ ഷവർമ വന്നിട്ടുണ്ട്. ബേബി ഒന്ന് എടുത്തു തരണം. How to eat chicken wings like a pro. Like a pro? Then Okay. Are you a pro? Yeah. Okay pro. Start. Okay. First, twist the chicken wing. Okay. And then How many times? just twist two times. Okay. And hold one bone. You can see the bone. Hold one bone, pull it out. Then chapel it. Not necessary. Okay. Next, from the other side. Okay. Pull the other bone. Oh, so easy. So this is pure flesh. Boneless piece. Dip in mayo. Eat deliciously. This is how you should eat chicken. ഞാൻ ഇതുവരെ കഴിച്ചില്ല. ഞാനിങ്ങനെ പിച്ചി കിള്ളി കഴിക്കുന്നത്. It's so nice. So that always you are asking wings for your lunch, dinner, every time. It's not because of that. Because I like it. It's so easy. But I was thinking when I order wings, it will take time to eat. So easy. നമുക്ക് നമ്മുടെ ഷാർജ ഷേക്ക്, ഐസ്ക്രീം ഷാർജ ഷേക്ക് ഒന്ന് ട്രൈ ചെയ്യാം. നന്നായിട്ട് പ്രസന്റ് ചെയ്തിരിക്കണം. ഫഹമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. താഴെ വീണം. ഇതൊരു നന്നായിട്ട് പ്രസന്റ് ചെയ്തു. ഇങ്ങനെ മുത്ത പോലെ കിടക്കുന്ന അതെന്താ പറയുന്നത് ബേബി? മറന്നുപോയാ? നോർമലി ബേബിക്ക് ഇതൊക്കെ അറിയാം. കട്ടിട്ട് നമുക്കെന്നാ ഷവർമ ട്രൈ ചെയ്യാം. ബേബി ഷവർമയുടെ ഇവരുടെ സ്പെഷ്യൽ ഷവർമയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കതൊന്ന് ട്രൈ ചെയ്യാം. ബേബിക്ക് ഇപ്പോൾ വേണ്ടെന്നാണ് പറയുന്നത്. ഞാനതൊന്ന് ട്രൈ ചെയ്യുവാണ്. ഇപ്പത്തെ സൈഡായിരുന്നു എന്തൊക്കെയോ കാണിച്ചു. റാപ്പ് പൊളിക്കാൻ ഞാൻ അത്ര എക്സ്പേർട്ടല്ല. I'm observing the taste. It's good. French fries ഒക്കെ വെച്ചിട്ടുണ്ട്. ക്രീം ഒരു ഡിഫറെൻറ്റ് ക്രീമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇറ്റ്സ് ഗുഡ്. ഞാൻ ചിന്തിച്ചത്ര സ്പൈസി അല്ല കേട്ടോ. ഇറ്റ്സ് ഗുഡ്. ബേബിക്ക് ഇഷ്ടപ്പെടും. കാരണം ഷവർമ നമുക്ക് ഒരുപാട് സ്പൈസി ആക്കുമ്പോൾ നോർമലി ഇഷ്ടപ്പെടാറില്ല. ഇത് കറക്റ്റാണ്. നല്ല ഷവർമ. അപ്പം ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഷേക്കൊക്കെ കുടിച്ചു. എന്താ പറയുക, ഷവർമ ഒരു പോർഷൻ പാഴ്സൽ ചെയ്തു. അത്രയും മതിയായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈസ് ലിസ്റ്റ്. കിട്ടുന്നുണ്ടോ? അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ. ഫുഡ് കൊള്ളായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ബൈ.